Hello friends. Nampaknya cobra, kiwi, dan dua yang mana ready ada lagi yang ada itu dia ni. Tapi ini memang mungkin the simplified version mana dah mungkin. The cobra tried to bring the mongoose under his control. He used his unwinking eyes. Papin ke kan bola juga. Orang nak kiam dia. Orang torchin de bulbu boling ni lagi. Telinga lagi. Orang nak kiam dia lah. Unwinking eyes ni orang. Orang kiam macam ni ada kanal. Unwinking eyes to mesmerize his opponent. Mesmerize ni macam bring under control na. Orang ada adhina tu kundur lah. Hypnotize ni tu pergi. Psychologist itu psychiatrist kalau kuki ini ada medan lah ada. Hypnotize dia. Abahnya mana sila kairingal kandu dia mesti. Anak mesmerize ni mana. Orang sleepy condition ni kungkiran lah. Orang mana boleh ya. And upon it, but the mongoose refused to look at him. Instead, he fixed his eyes at a point on the cobra's hood and opened the attack. Mongoose was shamed again. He pretended to move within the cobra's reach. Immediately, the cobra struck. The attempt failed. By a swift movement, the little fellow, that is mongoose, succeeded in biting the snake on his back. Drops of blood glistened. Drops of blood shining in our empathy. So that is what we say is ceri tuli kalau kiri, manji tuli. Ini adalah kerana suri perasa membuat mulut telakkan kan? Akhirnya ni glistening orang, glistening. Pem, little fellow succeeded biting the snake on his back. Drops of blood glistened on his cobra's back. The myna and the crow, in their attempt to join the fight, had made their collision. Pem, myna yang cobra yang dulu, atau myna yang crow yang, abis itu, kita spectators, audience. Apa yang dia lakukan? Yang lagi itu anda, yang dua orang orang yang sama itu anda, orang middle, salah tu collide, kuteri je, tapi mana diri juga, apa yang dia tidak. Mata di belakang itu, nalar dasar ramai itu film ke, itu short gun tu lah, le, cobra beranu, cobra macam, orang mangus beranu, cobra mana mangus mana psychological itu. Mana sastra barang macam tu, mana kiri perdana, ramai yang mungkin dia, pasal sekolah itu asalnya, mungkus, mungkin kiri dia nongkan ni lah, kiri nongkan ni, apa dia, mana pendidikan tu, kan? Orang dia pati lah, pergi ke sekolah yang nongkin, ni tu, ni tu, minat istana aja, ada, mana kiri, ni anda baru tu nak lagi tu, abah manusia, abah manusia, ini aja mana loh ni macam tu. Budhi ilah cobra, mandang, kocak kotak. Awan dah hidup hulum, thalai, muneri pungi dikir. Langan de, tuh, madali biru nol. Oru madali bandu biru nol. Nyalat tuh bandu. Takka dene main portoru chari, na poragi kerip pichu, kocak kadi. Kadi cici, chari amot kadi cju, thirsi amot chari. Angane angja show. Dan nampuri nade nampre kadeva bhago. Nama main, pada wakil oke noka. Stood on the defense, stand on the defense means उन्हें चाहिए आ रहे हैं ना ये चले चले इन लोगों का नहीं लेंगे गुस्ती की चीज़ में अलग ये कबड्डी का लेकिन नहीं वोट चीज़ ना अटैक किया तो शे मैंने कर दिया ना अदर डिफेंस दिया तो फिर आह स्वेइंग स्वेइंग और ये मूविंग साइड टू साइड फिर ये काट को जो पड़ता है कि मारेंगे
സൈഡിലോട്ട് രണ്ട് സൈഡിലോട്ട് മൂവ് ചെയ്യുന്നുണ്ടല്ലേ, അതിനെ സ്വിംഗ് സ്വിംഗ് ഡാൻസേഴ്സ് ഒക്കെ സ്വേ ചെയ്യുന്നുണ്ട് ഇങ്ങനെ മൂവ്മെന്റ്, അതിനെ സ്വിംഗ് നല്ലൊരു വാക്കാണ്. മെസ്മറൈസ് ഹിപ്നോട്ടൈസ് ഞാനില്ലേ, അതായത് ഒരാളെ നമ്മുടെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. മെസ്മറൈസ് ചെയ്യുക, അവനെ മയക്കിയെടുക്കുക എന്നുള്ളത്, ഒന്ന് മയക്കാൻ നോക്കുക, മയക്കുക. മെസ്മറൈസ് ഗ്ലാസി അൺവിങ്കിങ് ഐസ്, ഇവൻ്റെ കോബ്രയുടെ കണ്ണ് ഗ്ലാസ് പോലെ അൺവിങ്കിങ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ടോർച്ചിൻ്റെ ബൾബില്ലേ അതുപോലെ ഇരിക്കും, അപ്പം അത് അങ്ങനെ അതുപോലെ തന്നെ ഇരിക്കും. ഫിക്സ്ഡ് ഈസ് ഗേസ്, ഗേസ് മീൻസ് ലുക്ക്, നേരെ ഇങ്ങനെ നോക്കി ഫിക്സ്ഡ് ഈസ് ഗേസ് സ്ട്രെയിറ്റ് എൻ്റെ ഫേസിലേക്ക് നോക്കി. മെയ്ഡ് എ ഫെയിൻ ടു വൺ സൈഡ്, അപ്പം ഫെയിൻ എന്ന് പറഞ്ഞാൽ പ്രറ്റൻസ്, ഇങ്ങനെ മൂവ് ചെയ്യുന്ന പോലെ ഞാൻ കാണിച്ചു, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യുന്ന പോലെ കാണിച്ചു. ആ തക്കത്തിന് കോബ്ര ആഞ്ഞു കൊത്തുകയായിരുന്നു, പക്ഷെ തെറ്റില്ല, കോബ്ര സ്ട്രക്ക് കൊത്തി. ഹേൾഡ് ദംസെൽവ്സ് അറ്റ് ഹിം, ഹേൾഡ് എന്ന് പറഞ്ഞാൽ ത്രോ എന്നാണ്. ദേ ഹേൾഡ് സ്റ്റോൺസ് അറ്റ് ഹിം എന്ന് പറഞ്ഞാൽ അവർ ഒരു കല്ല് പെറുക്കി എറിഞ്ഞു എന്നുള്ളതാണ്. ഹേൾഡിങ് സ്റ്റോൺസ്, ഇതിപ്പം മൈന ഒരു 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 സൈഡിലിരിക്കുന്നു, കാക്ക വേറെ സൈഡിലിരിക്കുന്നു, രണ്ടുപേരും കൂടെ അവരെ തന്നെ ഇങ്ങനെ എറിഞ്ഞതുപോലെ ഇങ്ങ് വന്നു, അതേ സ്പീഡിൽ ഇങ്ങ് വന്നു. മിഡ് ഡേയിൽ വന്നപ്പോൾ രണ്ടുപേരും കൂടെ കൂട്ടിയിടിച്ച് തിരിഞ്ഞു വീഴുന്നു. ഷ്രീക്കിംഗ് മീൻസ്, ഷ്രീക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ശബ്ദം ഉണ്ടാക്കിയത്, ഒരു അലർന്ന സ്വരം ഷ്രീക്കിംഗ്, രണ്ടുപേരും ഓരോ അലർന്ന സ്വരം ഉണ്ടാക്കിച്ച് അവർ തിരിച്ചു പോയി. ഡ്രോപ്സ് ഓഫ് ബ്ലഡ് ഗ്ലിസൻസ് ഓൺ ദ കോബ്രസ് ബാക്ക്, അത് കാരണം കയറി കടിച്ചു. കടിച്ചു കഴിയുമ്പോഴത്തേക്കും ഗ്ലിസൺ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക യൂസേജ് ആണ്. മൈ ഫേസ് ഈസ് ഗ്ലിസണിങ് എന്നാരും പറയില്ല, പറയുക പറയുന്നതിനും കുഴപ്പമാണെന്നുള്ളതല്ല, അങ്ങനെയല്ല. മൈ ഫേസ് ഈസ് ഗ്ലിസണിങ് എന്ന് പറയുന്നത്, പക്ഷെ ഡ്രോപ്സ് ഓഫ് ബ്ലഡ്, ഡ്രോപ്സ് ഓഫ് വാട്ടർ എന്ന് പറയും, അതൊക്കെ ഗ്ലിസൺ ചെയ്യാൻ പറയും. അങ്ങനെ അങ്ങനെയുള്ള ഷൈൻ ചെയ്യുമ്പോഴാണ് നമ്മൾ ഗ്ലിസണിങ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. എല്ലാ വാക്കുകളൊക്കെ മനസ്സിലായ ശരിക്കും നമുക്ക് ഇനി ടെക്സ്റ്റിലേക്ക് കിടക്കാം. ഓക്കെ, ദ കോബ്ര സ്റ്റുഡ് ഓൺ ദ ഡിഫെൻസീവ് എന്ന് വെച്ചാൽ കോബ്ര ഡിഡ് നോട്ട് ബിഗിൻ ദി അറ്റാക്ക്. ഫസ്റ്റ് ദ അഡ്വാൻറ്റേജ് ഓഫ് ദി ഫസ്റ്റ് സ്ട്രൈക്ക് ഹി ഡിഡ് നോട്ട് വാണ്ട് ടു ടേക്ക്. ആദ്യം അടിക്കുന്ന അല്ലെങ്കിൽ ആദ്യം ഇടിക്കുന്ന അല്ലെങ്കിൽ ആദ്യം കൊത്തുന്ന ആ ഒരു അഡ്വാൻറ്റേജ്, ആ ഒരു അതിൽ നിന്നും കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ, അത് വേണ്ടാന്ന് വെച്ചു. അവനിങ്ങനെ നിന്നിങ്ങനെ മൂന്നടി പൊക്കി ഇങ്ങനെ സ്വേയിങ് സ്ലോലി, സ്വേയിങ് സ്ലോലി ഫ്രം സൈഡ് ടു സൈഡ് ട്രൈങ് ടു മെസ്മറൈസ്, ഇങ്ങനെ മയക്കാൻ നോക്കും ആരെയാ മംഗൂസിനെ, മംഗൂസ് ഇൻ ടു മേക്കിംഗ് എ ഫോൾസ് മൂവ്. ഫോൾസ് മൂവ് തെറ്റായ ഒരു മൂവ്, തെറ്റായ ഒരു സ്റ്റെപ്പ് എടുക്കാനാണ്, കാരണം ഇങ്ങനെ അനങ്ങല്ലേ, ഇങ്ങനെ അനങ്ങും ഇങ്ങനെയാണ്. അപ്പം മംഗൂസ് വേണമെങ്കിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇടത്തോട്ട് തിരിക്കുക, വടത്തോട്ട് തിരിക്കുക, അപ്പം വലത്തോട്ട് തിരിച്ച്, അപ്പം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്. ബട്ട് ദ മംഗൂസ് ന്യൂ ദ പവർ ഓഫ് ഹിസ് ഒപ്പോണന്റ്, ശത്രു ഒപ്പോണന്റ് ശത്രു ഗ്ലാസി അൺവിങ്കിങ് ഐസ് റിഫ്യൂസ് ടു മീൻ ദ. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഉള്ളതായത്, കണ്ണെ നോക്കി അതിന് പകരം കീരി നോക്കിയത് ഇവൻ്റെ ഏത് ഭാഗത്ത് ആണ് ആദ്യം കടിക്കാൻ പറ്റുന്നത് ഇതാണ് നോക്കിയത് ഉണ്ടോ. ബുദ്ധിപരമായ ഒരു നീക്കത്തിലൂടെ നമ്മുടെ കൊച്ചു കീരി ഇവനെ കീഴടക്കാൻ പോവാണ്. ഇൻസ്റ്റെഡ് ഹി ഫിക്സ്ഡ് ഹിസ് ഐ ഗേസ്, ഗേസ് എന്ന് പറഞ്ഞാൽ നോട്ടം, നേരെ തുറിച്ചു നോക്കുന്നതിനാണ് ഗേസ് എന്ന് പറയുന്നത്. ഗേസിങ് ഇൻ സംബഡി ഈസ് ബാഡ് മാനേഴ്സ്, മറ്റുള്ളവരെ ആരെയും തുറിച്ചു നോക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. ജസ്റ്റ് ഒന്ന് നോക്കാം, പക്ഷെ തുറിച്ചു നോക്കാം. ഇൻസ്റ്റെഡ് ഹി ഫിക്സ്ഡ് ഹിസ് ഗേസ് അറ്റ് എ പോയിന്റ് ജസ്റ്റ് ബിലോ ദ കോബ്രാസ് ഹൂഡ് ആൻഡ് ഓപ്പൺ ദ അറ്റാക്ക്. ദ ഫസ്റ്റ് സ്ട്രൈക്ക് അഡ്വാൻറ്റേജ് കിട്ടുന്നത് കീരിക്കാണ്. ഫസ്റ്റ് റൗണ്ടാണിത്. ഈ ഫസ്റ്റ് റൗണ്ടിൽ ഫസ്റ്റ് സ്ട്രൈക്ക് നടത്തുന്നവരാണ്, അറ്റാക്ക് ഓപ്പൺ ചെയ്യുന്നവരാണ് മംഗൂസാണ്. അവൻ കയറി അങ്ങ് അറ്റാക്ക് ചെയ്തു. Moving forward quickly until he was just within the cobra's reach, he made a feint to one side. He pretended. നേരെ മുന്നോട്ടാണ് ചെന്നത്, എന്നിട്ട് സൈഡിലോട്ട് ഇങ്ങനെ മാറി.
Trained one side. Immediately the cobra stopped. Cobra timing. പക്ഷെ നേരം വരുന്ന സമയത്ത് ഒറ്റ കൊത്തായിരുന്നു ചിലപ്പം പാവം കീരി കോബ്രയുടെ വിഷപ്പല്ലിന് നേരെയാകുമല്ലേ. ഇത് അത് സംഭവിച്ചില്ല. അവനെ അവന് അതിലും വിളിക്കുന്നില്ലേ, അവൻ നേരെ വന്നിട്ട് സൈഡിലോട്ട് മാറി. ഹിസ് ഗ്രേറ്റ് ഹൂഡ്സ് കോബ്ര, ഹിസ് കോബ്ര ഹൂഡ് പത്തി കെയം ഡൗൺ സോ സ്വിഫ്റ്റ്ലി ക്വിക്ക്ലി ഐ തോട്ട് ദ ബോയ് സിറ്റിംഗ് ദർ ഐ തോട്ട് Nothing would save the mongoose. And they all pray will be a team. The long way from the moon at the pocket. What a cotton goes. Nyam Yerzu, Nyan and a putty. Oh, dear. But a national permit glory that he will tell her to know. I can't in the young of Yerzu. But the little fellow jumped neatly to one side. And darted in as swiftly as the cobra biting the snake. As the cobra biting, darted in as swiftly as the cobra biting the snake on the back and darting away again out of reach. Well, the little fellow swiftly like the cobra. കോബ്ര എത്ര വേഗത്തിലാണ് മൂവ് ചെയ്യുന്നത്, അതിലും വേഗത്തിൽ ചാടി ഡാർട്ടിങ് മീൻസ് ചാടിക്കല്ലാർട്ടിങ് ഔട്ട് അതിൻ്റെ ഹുഡ് പത്തിയുടെ തൊട്ട് പുറകെ കടിച്ചു. കെയിം ബാക്ക് എവേ അഗെയിൻ ഔട്ട് ഓഫ് റീച്ച്. തൊടാൻ പറ്റിയല്ലാത്ത പോലെ അവൻ ചാടിപ്പോയി. മോമെന്റ് ദ കോബ്ര സ്റ്റക്ക്, The crow and the myna hurled themselves at him. At him means cobra. From myna kim, kaga kim, he mongoose no rice to do. Mongoose ne support in. Audience support from mongoose ne. Avar rendum kude chaadi kim ne cobra kottane. Pashe ulli to collide, kooti diye. Heavily, the mid there. Avar rendum kude ne vandu poti diye. ശ്രീക്കിങ് എ ടീച്ചർ അലറിക്കൊണ്ട് രണ്ടുപേരും അങ്ങോട്ട് അലറി ടു ദ കാക്ടസ് പ്ലാന്റ്സ് എ ഫ്യൂ ഡ്രോപ്സ് ഓഫ് ബ്ലഡ് ഗ്ലിസൻഡ് ഓൺ ദ കോബ്രാസ് ബാക്ക്. അപ്പം ചെറുതായിട്ട് ഒരു അറ്റാക്ക്, ആ അറ്റാക്കിൽ 5 പോയിന്റ് അർക്കാം കീരിക്ക്. കീരിക്ക് 5 പോയിന്റ്, കോബ്രയ്ക്ക് 0 പോയിന്റ്. അതാണ് ഫസ്റ്റ് റൗണ്ടിൻ്റെ അവസാനം സംഭവിക്കുന്നത്. മനസ്സിലായോ? ക്ലിയറായാലും ഞാൻ ആ ടെക്സ്റ്റ് ഒന്നുകൂടെ വായിക്കാം, എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. ദ കോബ്ര സ്റ്റുഡ് ഓൺ ദ ഡിഫെൻസീവ് സ്വേയിങ് സ്ലോലി ഫ്രം സൈഡ് ടു സൈഡ് ട്രൈങ് ടു മെസ്മറൈസ് ദ മംഗൂസ് ഇൻ ടു മേക്കിംഗ് എ ഫോൾസ് മൂവ് ബട്ട് ദ മംഗൂസ് ന്യൂ ദ പവർ ഓഫ് ഹിസ് ഒപ്പോണൻസ് ഗ്ലാസി അൺവിങ്കിംഗ് ഐസ് റിഫ്യൂസ് ടു മീറ്റ് ദം. Instead, he fixed his gaze at a point just below the cobra's hood and opened the attack. First strike advantage. Moving forward quickly until he was just within the cobra's reach, he made a feint to one side. Immediately the cobra stopped. His great hood came down so swiftly that I thought nothing could save the mongoose. But the little fellow jumped neatly to one side and darted in as swiftly as the cobra, biting the snake on the back and darting away again out of reach. The moment the cobra struck, the crow and the myna hurled themselves at him, only to collide heavily in the air. Streaking at each other, they returned to the cactus plant. A few drops of blood. Glistened on the cobra's back. And then the first part of the theory. Questions? Question number 8. How did the mongoose manage to escape the snake's bite? The mongoose tried to escape. The techniques he used, he opened the attack. And then he refused to look at the glassy, unwinking eyes of the cobra.
And at that point is he feigned he made a feint to one side. He was just he made a feint to one side. Then the cobra struck and he escaped. He refused to look at the windiers. He took the first step to attack. First strike advantage he had. Then he made a feint to one side. Swiftly he jumped in, jumped on the cobra's back and then darted outwards. This is how he managed to escape. Question 2, sorry, 9, the cobra was good fighter. Pick out one of his techniques. Cobra technique, he stood on the defensive, swaying slowly from side to side, trying to mesmerize the mongoose into making a false move. That is not a technique. Defensive I do, the mongoose in the Naring and Okinu. And then he unwinking eyes. The mongoose he gazed at the mongoose with his unwinking eyes to mesmerize him. Cobra on the Kanundu. അടയ്ക്കൊന്നും എടുക്കുകയും ചെയ്യാത്ത കാരണം എന്നുള്ള ആൻവിങ്കിങ് എന്ന് പറഞ്ഞാൽ കാരണം പോളാതി. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കത് നോക്കി മെസ്മറസ് ചെയ്യാൻ നോക്കി. ഇതൊക്കെയാണ് അവന്റെ ടെക്നിക്സ്. ഫസ്റ്റ് ക്ലവർനെസ് ഓഫ് ദ മംഗൂസ്. ഹൗ ഡു യു നോ ദ ക്ലവർനെസ് ഓഫ് ദ മംഗൂസ്? ദ മംഗൂസ് റെഫ്യൂസ് ടു ലുക്ക് അറ്റ് ഹിസ് ഐസ്. Initially he looked at a point just below the cobra's hood. Then he pretended that he is going forward, then changed his course. Then the cobra struck and he swiftly jumped or darted in and darted out after giving him a good bite. Then ഇത്രയും ഒക്കെ നമ്മൾ പഠിച്ചപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ രണ്ട് ചോദ്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് എടുത്ത് എഴുതിയാൽ മതി. അങ്ങനെ പഠിക്കണം. ക്വസ്റ്റ്യൻ ആൻസർ പ്രത്യേകം കാണാതെ പഠിക്കാൻ നോക്കരുത്. ടെക്സ്റ്റിൽ തന്നെ വാക്കുകളൊക്കെ എടുത്ത് ഒന്നിച്ചിട്ട് ഒരു സെൻറ്റൻസായിട്ട് എഴുതി പഠിക്കാൻ നോക്കണം. അതല്ലേ ഏറ്റവും നല്ലത്. അങ്ങനെയാണ് നിങ്ങൾ ഒരിക്കലും മറക്കുക. ഓക്കെ, അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ കാണുന്നവരെ ബൈ.